നാം എല്ലാവരും വളരെ പ്രാർത്ഥനാപൂർവ്വം ദൈവസന്നിലായിരിക്കുമ്പോൾ ഇന്ന് രാത്രികാലം നമുക്ക് വേണ്ടി ആ ഗാനം ആലപിക്കുന്ന സിസ്റ്റർ ഡിറ്റി വർഗീസ് ആണ്. വളരെ ആഗ്രഹത്തോടുകൂടി താല്പര്യത്തോടുകൂടി ആ ഗാനം ശ്രമിക്കാൻ നമ്മളായിരിക്കുമ്പോൾ ഗാന ശുശ്രൂഷയ്ക്കായിട്ട് സിസ്റ്റർ ഡിറ്റി വർഗീസിനെ ഒക്ലഹോമ പ്രയർ പാർട്ണേഴ്സിന്റെ നാമത്തിൽ ക്ഷണിച്ചോളാം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ, തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ. വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ, തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ. ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. ആമേനക്കരയാണ് എന്റെ നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കുഞ്ഞാടതിൻ വിളക്കാണി, ഇരുളൊരു ലേശവും അവിടെയില്ല. കുഞ്ഞാടതിൻ വിളക്കാണി, ഇരുളൊരു ലേശവും അവിടെയില്ല. തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. ഓ കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി,
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ആമേൻ. പ്രൈസ് ലോർഡ്. ആമേൻ. പ്രൈസ് ലോർഡ്. അനുഗ്രഹിക്കപ്പെടുകയാണ്. ഒഡിയ സിസ്റ്ററോട് നന്ദി. ക്രമപ്രയം പാർട്ട്നേഴ്സ് നാമത്തിൽ അറിയിക്കുന്നു. നമ്മൾ ആ ഗാനത്തിലൂടെ ശ്രവിച്ചതുപോലെ നമ്മൾ അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടെ ഓളങ്ങളും തിരുമലകളും ഒക്കെ നമുക്കെതിരെ ഉയരുന്നുണ്ട്. അത് നമ്മുടെ സമാധാനത്തെ കെടുത്തി കളയും, നമ്മുടെ ഉറക്കത്തെ കെടുത്തി കളയും, നമ്മുടെ ആകുല ചിന്തയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. പടക് അവിടെ എത്തുമോ എന്നുള്ള സംശയം നമുക്കുണ്ടാകും. എന്നാൽ കർത്താവ് അമരക്കാരനായിരുന്നുകൊണ്ട് ആ പടക് നയിച്ച് അക്കരെ എത്തിക്കാൻ വിശ്വസ്തനായതുകൊണ്ടാണ് നമ്മളെ എപ്പോഴെങ്കിലും കയറ്റിയത്. കർത്താവ് അത് ചെയ്യും. ഒരിക്കൽ കൂടി അനുഗ്രഹിക്കപ്പെട്ട ഗാനം ആലോചിച്ച് കർത്താവ് നന്ദി അറിയിക്കുന്നു. പിന്നെ ഓർത്ത് പ്രാർത്ഥിക്കാം. കുടുംബ കർത്താവ് സഹായിക്കട്ടെ. കർത്താവ് നൽകിയിരിക്കുന്ന കഴിവുകൾ ദൈവനാമോഹത്തിനോട് ഉപയോഗിക്കുവാൻ കർത്താവ് തുറന്നും സഹായിക്കട്ടെ. അടുത്ത ചില നിമിഷങ്ങൾ നമ്മൾ ദൈവവചനത്തിന് മുമ്പാകെയായിരിക്കുകയാണ്. ഇന്ന് രാത്രികാലം നമ്മളോട് ദൈവവചനം പങ്കുവെക്കുന്നത് കേരളത്തിൽ നിന്നും കർത്താവദാസൻ പാസ്റ്റർ രാജേഷ് മാണിക്യം എന്ന് പറയുന്ന കർത്താവദാസനാണ്. ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം തന്നെ അല്പമായി നമ്മുടെ വചനങ്ങളിൽ വന്ന ദൈവവചനം സംസാരിപ്പം തക്കണം കർത്താവ് അവസരം നൽകി. ഇന്ന് വീണ്ടും നമ്മുടെ നടുവിലായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനം നമ്മുടെ കാതുകളിൽ പതിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായി തീരുവാൻ, നമുക്ക് വിടുതലായി തീരുവാൻ, അത് നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടിയായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്ന വചനങ്ങളായി മാറുവാൻ, ആ വചനങ്ങൾ ചൈതന്യമുള്ളതായി നമ്മുടെ ഹൃദയത്തിൽ പരിവർത്തിക്കപ്പെടുവാൻ തക്കണം വളരെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ദിവസങ്ങളിലായിരിക്കാം. നാം പ്രാർത്ഥനയോടുകൂടി ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കുമ്പോൾ സമർപ്പണത്തോടുകൂടി അത് ഏറ്റെടുക്കുവാൻ അത് മനസ്സുള്ളവരായി നമ്മൾ ദിവസങ്ങളിലായിരിക്കുമ്പോൾ ദൈവ കർത്താവിന്റെ ദാസൻ പക്ഷേ രാജേഷ് മാണിക്യത്തെ ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് ഓക്ലഹോമ പ്രയർ പാർട്ട്നേഴ്സിന്റെ നാമത്തിൽ ക്ഷണിച്ചോളൂ. ലൈലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, വിശേഷിയാല് ഇതിന്റെ ചുമതലക്കാരായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന കർത്താവിന്റെ ദാസൻ സാജൻ ബ്രദർ, അതുപോലെ തന്നെ ബിജി സിസ്റ്റർ, അതുപോലെ തന്നെ കർത്താവിന്റെ ദാസൻ ബിനു പാസ്റ്റർ, അതുപോലെ തന്നെ ഈ പ്രയർ ലൈനിലെ എല്ലാ സഹകാരികളുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രഭാത വന്ദനവും അപ്പോൾ തന്നെ സന്ധ്യാവന്ദനവും ഒരുപോലെ അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? കേൾക്കാം. ഓക്കെ. ഈ പ്രഭാതത്തില് ഈ സന്ധ്യയിലും ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് നൽകുന്ന ഈ സമയം എന്ന് പറയുന്നത് അതിവിലപ്പെട്ടതാണ്, വിലയേറിയതാണ്. അതോർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളൊക്കെയും അവിടെ വളരെ സന്തോഷമായിരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഈ തിരക്കുള്ള ജീവിതത്തിലും ഇങ്ങനെയുള്ള സമയങ്ങൾ വേർതിരിപ്പാനും കർത്താവിന്റെ നാമത്തിൽ കൂടി വരുവാനും ആഗ്രഹിക്കുന്നവരെ കൂട്ടി വരുത്തി പ്രാർത്ഥിക്കുവാനും ഒക്കെ ഈ കാണിക്കുന്ന ഈ നല്ല മനസ്സിനും അതുപോലെ തന്നെ ഈ നല്ല പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രതിഫലം വീതിക്കുന്ന നാളിൽ സ്വർഗത്തിലെ ദൈവം ഇതിനെല്ലാം ഇരട്ടിയായി പ്രതിഫലം നൽകട്ടെ എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ സ്തോത്രം, ഇതൊരു വലിയ മിനിസ്ട്രിയാണ് എങ്കിലും ഇത് ലൈനുകളിൽ മാത്രം ഒതുങ്ങാതെ സ്തോത്രം വിശാലമായിട്ടുള്ള അനുഭവത്തിലേക്ക് ഇതിന്റെ പ്രവർത്തന മേഖലകളെ ദൈവത്തിന്റെ ആത്മാവ് വിശാലമാക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ കരങ്ങളെയും ചിന്തകളെയും പുതിയ ആശയങ്ങളും പുതിയ ചിന്തകളും ഒക്കെ സ്തോത്രം സുവിശേഷത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, ലോകത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിലൂടെ നിങ്ങളുടെ ചിന്തകളൊക്കെ പ്രകാശിക്കുവാനും അനേകർക്ക് പ്രയോജനമായി തീരുവാനും ദൈവാത്മാവ് വ്യത്യസ്ത നിലയിലേക്ക് അതിനെ കൊണ്ടുപോകട്ടെ എന്നും കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകൃപയാല് ഞങ്ങൾ വളരെ കർത്താവിൽ സന്തോഷമായിരിക്കുന്നു. ഇവിടെയും അല്പമല്ലാത്ത പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ട് എന്ന് വരികിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിലൂടെ അല്ല വളരെ ക്ഷേമമായിട്ട് ദിനംതോറും ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളെ നടത്തുന്നു. എന്നാലേ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാല്, കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പലരും പറയുന്നത് കേരളം എന്ന് പറഞ്ഞാല് ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ആഗ്രക്കാരനായ ബ്രദർ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുവാനിടയായി തീർന്നു, കേരളം എന്ന് പറയുന്നത് സ്വർഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം എന്ന് പറഞ്ഞാൽ യെരുശലേമാണെന്നൊക്കെ അദ്ദേഹം പറയുവാനിടയായി തീർന്നു. ഒരർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്ന ഒരു അർത്ഥത്തിൽ പറഞ്ഞാലും മറ്റൊരർത്ഥത്തിൽ കേരളം യെരുശലേമാണെന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ ഒരു കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ ഇന്ന് വളരെ കേരളത്തിലെ സാഹചര്യങ്ങൾ വളരെ മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ ഒരു 10 വർഷം വേണ്ട, ഒരു 5 വർഷം മുമ്പുണ്ടായിരുന്ന കേരളം അല്ലിന്ന് സ്തോത്രം. വ്യത്യസ്തമായി ഞാൻ പറയുന്നത്
ഈ ഫിസിക്കൽ ലോകത്തെ കുറിച്ച് മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, ഞാൻ എയിം ചെയ്യുന്നത് ആത്മീക ലോകത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്തോത്രം. കേരളം വളരെ മാറിയിരിക്കുന്നു. പ്രധാനമായിട്ടും തെരുവുകളിൽ നിന്നും അതുപോലെ തന്നെ ഗ്രാമങ്ങളിലൂടെയൊക്കെ കടന്നു ചെന്ന് കർത്താവിനെ പറയുക, കർത്താവിനെ പരിചയപ്പെടുത്തുക, നിത്യതയുടെ സുവിശേഷം അറിയിക്കുക, യേശുവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് പറയുക, ഇതൊക്കെയാണ് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രധാന ശുശ്രൂഷകളിൽ ഒന്ന്. അപ്പോ അകത്ത് ശുശ്രൂഷിക്കാറുണ്ടെങ്കിലും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഏറ്റവും അധികം പറയാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ കടന്നു എന്ന് യേശുവിനെ പറയുക എന്നുള്ളതാ. അപ്പോൾ അങ്ങനെ കർത്താവിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൈവവേദല എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു 5 വർഷം മുമ്പ് വരെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെയും വളരെ എന്താ പറയുന്നത് സമാധാനപരമായിട്ടും സുവിശേഷ ഘോഷണം നടത്തുവാൻ കഴിഞ്ഞിരുന്ന പല സ്ഥലങ്ങളിലും ഇന്ന് സുവിശേഷം പറയാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളാണ്. സ്തോത്രം. എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഒരു പരിശോധത്തിൽ ഇന്ന് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ദൈവജനം പറയുവാൻ കഴിഞ്ഞിരുന്ന പല സ്ഥലങ്ങളിലും ഇന്ന് സുവിശേഷത്തിന് വിരോധമായി ശക്തികൾ എഴുന്നേറ്റ് സുവിശേഷ ഘോഷണത്തിനെതിരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഉള്ളത്. സ്തോത്രം. അപ്പോൾ ഇത് പലയിടങ്ങളിലും ഉണ്ട്. നമ്മള് പണ്ട് ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ കൂളായി നിന്ന് വചനം പറഞ്ഞ സ്ഥലങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതവിടെ ഒന്നും ഇന്ന് സുവിശേഷ ഘോഷണത്തിന് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് കേരളത്തിന്റെ കാര്യം മാത്രമല്ല, തമിഴ്നാട്ടില് കർത്താവിന്റെ കൃപയാല്, ആന്ധ്രയില്, ഇങ്ങനെ സൗത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കർത്താവിന്റെ വചനവുമായിട്ട് പോകുവാൻ ദൈവാസനം നൽകുന്നുണ്ടല്ലോ. അപ്പോ അവിടെ തന്നെ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും സുവിശേഷത്തിന് വിരോധമായി അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ ഈ ഗ്രാമത്തിൽ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ബോർഡുകൾ വരെ ഉയർന്നു കഴിഞ്ഞു. നോർക്കണം, കഴിഞ്ഞ സമയങ്ങളിൽ ഫ്രീ ആയി പോയി പ്രസംഗിച്ചു കൊണ്ടിരുന്ന പല ഗ്രാമങ്ങളിലും ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അവർക്ക് സഹോദരങ്ങളൊക്കെ പലപ്പോഴും സുവിശേഷം പലപ്പോഴും അന്നൊക്കെ ഞങ്ങൾ ഫിലിമൊക്കെ കാണിക്കുന്നത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അമ്പലത്തിന്റെ ഭിത്തിയിൽ, അതായത് അമ്പലത്തിന്റെ മതിലിൽ വൈറ്റ് കളർ അടിച്ച ഭിത്തിയിലാണ് പലപ്പോഴും ജീസസ് ഫിലിമും അതുപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക ഭാഷയിൽപ്പെട്ട പല ഫിലിമുകളും ഞങ്ങൾ പ്രദർശിപ്പിച്ചത്. അതുപോലെ തന്നെ അവിടെ ക്ഷേത്രം വകകളുള്ള ചില എന്താ പറയുന്നത് അവിടെ മണ്ഡപങ്ങൾ പോലെ ഈ ശലോമോന്റെ കൂടി വന്നു എന്നുള്ള അവർക്ക് മണ്ഡപങ്ങളുണ്ട് കൂടി വരാൻ, പ്രോഗ്രാംസുകൾ അവതരിപ്പിക്കാൻ. ഈ പല മണ്ഡപങ്ങളിലും ഞങ്ങൾക്ക് ഫ്രീ ആയി വിട്ടുതന്ന സ്തോത്രം. അമ്പലത്തിന്റെ ഭിത്തിയിൽ ഫിലിം, ജീസസ് ഫിലിം, അതുപോലെ തന്നെ പാഷൻ ഓഫ് ദി ക്രൈസ്റ്റ് ഇങ്ങനെയുള്ള ഫിലിമുകൾ കാണിക്കുകയും ഗ്രാമവാസികളോട് വളരെ കൂളായി സുവിശേഷം പറയുകയും ചെയ്തിരുന്ന ഒരു സമയം അതിവിദൂര വന്നിരുന്നു. ഇതൊക്കെ കുറച്ച് സമയത്തിനപ്പുറത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് പലതും പല ഇടങ്ങളിലും ശക്തമായ എതിരികൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ടോട്ടലി സുവിശേഷപരമായിട്ടുള്ള നമ്മളുടെ സ്വാതന്ത്ര്യങ്ങൾ, സുവിശേഷം പ്രസംഗിക്കുവാനുള്ള വേദികൾ, വഴികൾ ഇന്ന് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രതിസന്ധിയും പ്രതികൂലങ്ങളും ഇന്ന് സുവിശേഷ പ്രസംഗകരും അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ ഘോഷകന്മാരുമായിട്ടിരിക്കുന്ന ദൈവജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്. അപ്പോൾ ഈ പ്രതികൂലത്തിന്റെ അകത്തൂടെ എല്ലാം ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ദൗത്യമുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് ചെറിയ കാര്യമല്ലെന്ന് ഞാൻ ഈ പറഞ്ഞു വരുന്നത് വളരെ മഹത്തായ കാര്യമാണ്. സ്തോത്രം. നിങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ, നിങ്ങൾ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, പ്രയർ ലൈനിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ, സുവിശേഷ ഘോഷണത്തിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിന്റെ സുവാർത്താ ദൂതികളെ ബലപ്പെടുത്തുവാൻ ഒക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിലൂടെ വലിയ പ്രവർത്തികൾ ചെയ്യുന്നു എന്ന്, ഇത് ശരിക്കും ഒരു ടീം വർക്കാണ് ഞാൻ ചിന്തിക്കുന്നു. ഇതൊരു ടീം വർക്കാണ്. ഈ നമ്മുടെ ഇടയില് പലവിധ ചിന്താഗതികളും, നമ്മുടെ ഇടയില് ആരാണ്, ഞാനാണോ നീയാണോ വലിയത്, എന്റെ ശുശ്രൂഷയാണോ നിന്റെ ശുശ്രൂഷയാണോ വലിയത് എന്നൊക്കെ വാദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെങ്കിൽ നമ്മൾ എത്രയോ പലപ്പോഴും അല്പന്മാരാണെന്ന് മനസ്സിലാക്കണം നമ്മൾ. കാരണം നമ്മളുടെ എല്ലാം ശുശ്രൂഷ ദൈവത്തിന്റെ രാജ്യത്തിന്റെ മിനിസ്ട്രി എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനെ പറയുന്നത് ക്ഷമിക്കണം, ഞാൻ പണ്ട് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ലോകത്തിലായിരുന്ന സമയത്തൊക്കെ ഈ രജനീകാന്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, പുള്ളിയുടെ ഈ ഫിലിമുകളൊക്കെ പണ്ട് വൺ മാൻ ഷോ ആയിരുന്നു. അല്ല, ഒറ്റയടിക്ക് 150 പേരെ താഴെ ഇടുക, ഒറ്റയിടിക്ക് 500 പേര് താഴെ പോവുക. അപ്പൊ ഇതൊക്കെ ഒരു വൺ മാൻ ഷോ ആണ്, ഹൈലൈറ്റ് ചെയ്യാണ് വ്യക്തികളെ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പല മീറ്റിങ്ങുകളിലും പല ക്ലാസ്സുകളിലും പറയാറുണ്ട്, സുവിശേഷ വേല എന്ന് പറയുന്നത് ഒരു രജനീകാന്തിന്റെ ഫിലിം പോലെ ഇതൊരു വൺ മാൻ ഷോ അല്ല. സുവിശേഷ വേല എന്ന് പറയുന്നത് ഇതൊരു
ടീം വർക്കാണ്, ഒരു ടീം വർക്കാണ്. അനേക ആളുകൾ ചേർന്നാണ് പല പാർട്ടുകൾ. നമ്മൾ ഇവിടെ ആണെങ്കിൽ കൂടെ ഓരോ റോക്കറ്റുകൾ ഇന്ത്യ വിക്ഷേപിക്കുമ്പോഴും അതിന്റെ വിജയകരമായിട്ടുള്ള ആ വിക്ഷേപണം പലപ്പോഴും നമ്മൾ വായിക്കുന്നതാണ്. പക്ഷേ ഇത് ഒരാളുടെ കഴിവല്ല, ഒരേ പാർട്ട് തന്നെ, ഒരേ റോക്കറ്റിന്റെ പാർട്ട് തന്നെ തുമ്പയിൽ അത് അതിന്റെ ഒരു ഭാഗം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ അതിന്റെ പാർട്സ് നിർമ്മിക്കുന്നത് അവർക്ക് എല്ലാം ഒറ്റ സ്കെച്ചാണ്. ഇവരാരും ഉണ്ടാക്കുന്നവരാരും പല കാണാൻ സാധിക്കത്തുമില്ല. പക്ഷെ അവർക്കെല്ലാം ഒരു സ്കെച്ച് ഉണ്ട്, ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഒരു ഈ എന്താ പറയുന്ന ഒരു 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 റോക്കറ്റിന്റെ അല്ലെങ്കിൽ ഒറ്റ സ്കെച്ചാണ് പലരുടെ കയ്യിലിരിക്കുന്നത്. നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, സ്കെച്ച് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ സ്കെച്ചും പ്രകാരം നമ്മൾ പണിയുമ്പോൾ പലയിടങ്ങളിൽ പണിതാലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പണിതാലും ഈ സ്കെച്ചും പ്രകാരമാണ് നമ്മൾ പണിയുന്നതെങ്കിൽ അവസാനം ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഒരു ഒരു മില്ലിമീറ്ററിന് പോലും വ്യത്യാസമില്ലാതെ ഇതെല്ലാം ഒരുപോലെ ഇരിക്കും, ഒരുപോലെ ചേർന്ന് ചേർന്ന് വരും. അതാണ് ദൈവവചനത്തിന്റെയും ദൈവരാജ്യത്തിന്റെയും ദൈവീക പ്രവർത്തികളുടെയും ഒക്കെ അതിന്റെ മൂല കാരണം. അതാണ് ഒരുപോലെ ഇരിക്കും, സ്കെച്ചും പ്രകാരം പണതാലേ ഞാൻ ഈ പറയുന്നത്. അപ്പോ ഈ പല വിധത്തിൽ പണി നടക്കുമ്പോഴും പല ആളുകൾക്ക് വാങ്ങരിക്കാൻ ഒക്കത്തില്ല. ഞാൻ പറയുന്നതാ വലുത്, ഞാൻ പറയുന്നതാ ശരി, ഞാനാണ് കറക്റ്റ്, എന്റെ പണിയാണ് കറക്റ്റ്, നീ ചെയ്തില്ല. ഇനി മുറവിലെല്ലാം നടക്കുന്നത് സുവിശേഷ ഘോഷണത്തിൽ ഇതാണ്, ഞാൻ നീയാണോ വലുത്. പക്ഷെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് സുവിശേഷ ഘോഷണത്തിന്റെ ഒരു സ്കെച്ച്, അമേരിക്കയിലുള്ളവർക്ക് ഒരു ഒരു പ്ലാൻ ഉണ്ട്, അതിന്റെ ഒരു പ്ലാനിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ പണിയുന്നത്, ഞങ്ങൾ പണിയുന്നത് വേറൊരു പ്ലാനാണ്. ഈ പ്രെയർ ലൈൻ്റെ ആപ്പ് ഞാൻ പറയട്ടെ, ഒരു പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കുന്ന കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളും ഈ പ്ലാനിൽ ഉൾപ്പെട്ടവരാണ്. നിങ്ങളുടെ കയ്യിലും ദൈവം ഒരു പ്ലാൻ തന്നിട്ടാണ്. എന്താ കാരണം? നമ്മളെല്ലാവരും ചേർന്ന് പണിയുകയാണ് ദൈവരാജ്യത്തിന് വേണ്ടി. എന്തായാലും അന്ത്യനാളുകളിൽ ഇതെല്ലാം ചേർത്ത് വെക്കുന്ന, നമ്മൾ വേദപുസ്തക പ്രകാരം പ്രതിഫലം വീതിക്കുന്ന നാളെന്നാ പറയുന്നത്, ഈ നാളുകളിൽ ഇതെല്ലാം ചേർത്ത് വെക്കുന്ന ഒരു സമയമുണ്ട്. ഇതെല്ലാം കർത്താവ് നമുക്ക് പ്രതിഫലം തരുന്ന സമയമുണ്ട്. അപ്പോൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഫോണിലൂടെയാണെങ്കിലും എന്താ പറയുന്നത് പ്രസംഗത്തിലൂടെയാണെങ്കിലും നമ്മളെല്ലാം ഈ രാജ്യത്തിന്റെ വക്താക്കളാണ്. ഈ രാജ്യത്തിന്റെ സുവിശേഷം. കർത്താവ് ഇത് തന്നെ പറയുന്നത് രാജ്യത്തിന്റെ സുവിശേഷം എന്നാണ് പറയുന്നത്, രാജ്യത്തിന്റെ സുവിശേഷം. അപ്പോൾ ഇതിൻ്റെ അകത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു പ്ലാൻ ഉണ്ട്, ഇതിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തുന്ന ഒരാളുണ്ട്, നിയന്ത്രിക്കുന്ന ഓവർസീ ചെയ്യുന്ന ഒരാളുണ്ട്. സ്വതന്ത്ര ഓവർസീ, ലോകത്തിലെ ഓവർസിയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സഭയുടെ ഓവർസിയർ എന്ന് പറയുന്നത് ഈ ലോകത്ത് ഒരു മനുഷ്യനുമല്ല, അത് നമ്മുടെ കർത്താവാണ് സ്വതന്ത്ര. അപ്പോൾ ഈ വലിയ ഓവർസിയർ നമ്മൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്രം ഈ ഓവർസിയർ എന്നുള്ള പദം എനിക്ക് ഇഷ്ടപ്പെട്ടത് മലയാളത്തിൽ കങ്കാണി എന്നുള്ള പദം എഴുതിയേക്കുന്നു. ഓവർസിയർ എന്നുള്ള ഇതിലൊരു വ്യാഖ്യാനം കങ്കാണി എന്നാണ് പറയുന്നത്. കങ്കാണി എന്നുള്ള പദത്തിന് അർത്ഥം നിങ്ങൾക്ക് അറിയുമെന്നറിയത്തില്ല, ഞാനൊരു ഒരു എസ്റ്റേറ്റിൽ ജനിച്ചു വളർത്തപ്പെട്ട അല്ലെങ്കിൽ എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്ന മാതാപിതാക്കൾക്ക് ജനിച്ചു വളർത്തപ്പെട്ടത് കൊണ്ട് ലയങ്ങളിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കങ്കാണി എന്ന് പറഞ്ഞ പദം നിങ്ങളെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷെങ്കിൽ എന്നെക്കാൾ അറിവുള്ളതുകൊണ്ട് ഉണ്ടായിരിക്കാം ഈ കാര്യത്തിൽ, പക്ഷെങ്കിൽ എനിക്കും മനസ്സിലാക്കാൻ കഴിയുന്നു കങ്കാണി എന്ന് പറയുന്നത് കസേര കയറി ഇരുന്ന് ഭരിക്കുന്നവനല്ല കങ്കാണി. കങ്കാണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജോലിക്കാരുടെ കൂടെ നടക്കുന്നവനാണ്. കാപ്പിക്കകത്തോടെ എൻ്റെ മാതാപിതാക്കൾ ജോലിക്ക് പോകുമ്പോൾ കങ്കാണി ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു മുട്ടോളമുള്ള ട്രൗസർ ഇട്ട് ഒരു ഷൂ ഇട്ട് ഒരു കൊടയും ഒരു വടിയുമായി ഇവരുടെ കൂടെ നടക്കുകയാണ്. വടി അവരെ അടിക്കാനല്ല കേട്ടോ, അപ്പോൾ അവരുടെ ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ഒരു സ്റ്റൈലാണത്. അപ്പോൾ ഇവരുടെ കൂടെ നടക്കുകയാണ് കങ്കാണി, കൂടെ നടക്കുന്നു, അവരുടെ പണി കറക്റ്റ് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നു, ശരിയാകാത്ത പണി താനെ ആ കിളിപ്പ് അങ്ങനെയല്ല ഓടിക്കേണ്ടത് പറഞ്ഞാൽ ഓടിച്ചു കാണിച്ചു കൊടുക്കുന്നു. കങ്കാണി ഓവർസിയർ എന്ന് പറഞ്ഞത് കങ്കാണിയാണ്, കങ്കാണി കൂടെ നടക്കുന്നവനാണ്, അല്ലാതെ ഇന്നത്തെ കങ്കാണിമാരെ പോലെ ഏസു റൂമിൽ ഇരുന്ന് കൽപ്പിക്കുന്നവനല്ല സഭയുടെ ഓവർസിയർ. മീൻസ് ഈ ഈ ദൈവസഭയുടെ ഓവർസിയർ ആകുന്ന കങ്കാണി പരിശുദ്ധാത്മാവ്. അപ്പോൾ ഒരു അർത്ഥം കങ്കാണികളാണ് ദൈവവേലയിൽ. അപ്പോൾ നമുക്ക് ഇറങ്ങിച്ചെല്ലാം ദൈവവേലയിലേക്ക്. ഇതൊന്നും ചെറിയ കാര്യമല്ല, ഇതെല്ലാം ഇതിനെല്ലാം പ്രതിഫലം വീതിക്കുന്ന ഒരു വലിയ ദിവസം. സ്വത്തം അന്ന് എന്താ പറയുന്നത്, അന്ന് ഞാനീ പറയുന്ന ഈ എന്താ പറയുന്നത് പിന്നെ സോജൻബർദറിനെ കണ്ടിട്ടില്ല, ബിജി സിസ്റ്ററിനെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ബിനിപാസ്റ്ററെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ഈ പ്രയറിലേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആരും പരസ്പരം കണ്ടവരല്ല സ്വത്രം. ഇനി കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കർത്താവ് എന്ന് വെച്ചാൽ അടുത്ത സമയത്ത് അങ്ങോട്ട് വരുന്നു, കർത്താവ് ആയിരിക്കും എന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല പദ്ധതി എന്താണെന്ന്. അപ്പോൾ എന്നാൽ നേരിട്ട് കാണാൻ പറ്റിയാൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രതിഫലം വിധിക്കുന്ന നാളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു സമയമുണ്ട്. അല്ലല്ലോ, അന്ന് പേര് വിളിക്കും ഓരോരുത്തരുടെ പേര്, എന്താ പറയുന്നത് രാജേഷ് മാണിക്യം എന്നുള്ള പേര് വിളിക്കും, അന്ന് സാജൻ എന്ന് പറഞ്ഞ പേര്, ബിനു എന്ന് പറയുന്ന പേര് വിളിക്കും, വിജി എന്ന് പറയുന്ന പേര് വിളി പ്രാർത്ഥിച്ച
മാരുടെ പേര് ഷേർലി ആണെങ്കിൽ ഷേർലി, ചിന്നമ്മയാണെങ്കിൽ ചിന്നമ്മ, പേര് വിളിച്ചിട്ട് കർത്താവ് പ്രതിഫലം തരുന്ന ഒരു നാളുണ്ട്. സ്തോത്രം. അപ്പോൾ ഇതാണ് ഒരു ക്രിസ്തുഭക്തന്റെ ദർശനം എന്ന് പറയുന്നത്. ഒരു ക്രിസ്തുഭക്തന്റെ ഭാരം എന്ന് പറയുന്നത് ക്രിസ്തുഭക്ത ഭക്തന്റെ ആവേശം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ചെറിയ മിനിസ്ട്രി അല്ല ഞാൻ പറയുന്നത്, അസാധാരണമായ മിനിസ്ട്രി. ഞാൻ ആ രവിദാസിന്റെ പേര് ഓർക്കുന്നില്ല, എന്തോ കൂട്ട വായിച്ച കൂട്ടത്തിൽ ഞാൻ ആ മനുഷ്യന്റെ പേര് മറന്നുപോയി. അദ്ദേഹം പറഞ്ഞത് ഞാൻ ആഫ്രിക്കയിലേക്ക് പോവുകയാണ്, തന്റെ സഭയിലുള്ളവരോട് പറഞ്ഞു മുമ്പ് തന്നൊരു മിഷൻ ആഫ്രിക്കയിലേക്ക് പോയപ്പോൾ അദ്ദേഹം പറയുന്നു ഞാൻ ആഫ്രിക്ക കന്നിഗർഭത്തിലേക്ക് പോവുകയാണ്, ഞാന് നിങ്ങളുടെ ഒരു കയറ് തരുന്നു, ഈ കയറ് നിങ്ങൾ പിടിക്കുമ്പോൾ, ഈ കയറ് നിങ്ങൾ വലിക്കുമ്പോൾ എനിക്ക് ഞാൻ ഈ കനിയിൽ നിന്നും വളരെ വിലപ്പെട്ട ഖനിയുമായിട്ട് കയറി വരും. നിങ്ങൾ ഈ ഖനിയിൽ ഈ കയറിൽ നിന്ന് പിടിവിടുമ്പോൾ ഞാൻ ആഴങ്ങളിലേക്ക് പോകും. അപ്പോൾ ഈ ഖനി ഗർഭത്തിലേക്ക് ഇറങ്ങിയ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ആത്മാക്കളുടെ ലോകത്തിലേക്ക്, ദുഷ്ടമനുഷ്യരുടെ ലോകത്തിലേക്ക് ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ ശേഖരിക്കുവാൻ ഇറങ്ങിയ ഈ മനുഷ്യന്റെ വിജയം എന്ന് പറയുന്നത്, ഉയർച്ച എന്ന് പറയുന്നത്, ആത്മാക്കളുടെ രക്ഷ എന്ന് പറയുന്നത് പ്രാർത്ഥന എന്ന് പറയുന്ന കയറാണ്. സ്വപ്നം ആ കയറ നമ്മൾ അല്ലമായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായം ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് പറയുമ്പോൾ നീ ഇപ്പൊ ടൈം കിട്ടിയെന്ന് വരുത്തിൽ ഒരു കാര്യമോടൊന്ന് ചേർത്ത് സൂചിപ്പിച്ചേക്കാം. അടുത്ത മാസങ്ങളിൽ സ്വതന്ത്രം ഞങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ കർത്താവിന്റെ വേലയ്ക്കായി ഞങ്ങൾ കടന്നു പോകുന്നു. ഉസ്ലാംപട്ടിയിൽ ആ വഴി വാഗമൺ, കട്ടപ്പന, അതിന്റെ ഏരിയകൾ, അതുപോലെ ഉസ്ലാംപട്ടി എന്ന് പറയുന്ന പെൺകുഞ്ഞുങ്ങളെ പണ്ട് കൊന്നിരുന്ന സ്ഥലമാണ്. സ്വതന്ത്രം അവിടെയൊക്കെ ഞങ്ങൾ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയൊക്കെ കടന്നു പോകുന്നു. പേഴ്സണൽ പ്രേയറിൽ ഞങ്ങളെ ഓർക്കുക. പരിശുദ്ധാത്മാവിന്റെ നിയോഗം പോലെ കാര്യങ്ങളൊക്കെ വരേണ്ടതിന് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ഇടയിൽ വെളിപ്പെടുവാൻ സമയമായി. സ്തോത്രം. അപ്പോൾ നാം ചിന്തിച്ചു വന്നത് വളരെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇന്ന് ദൈവസഭയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സ്തോത്രം. പക്ഷെ ഇവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി, അതായത് മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ അകത്ത് സ്തോത്രം ഒരു വലിയ മെസ്സേജിനുള്ള ടൈമുകളൊന്നും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ ചിന്ത ഈ പ്രഭാതത്തിലും സന്ധ്യയിലും നമുക്ക് ചേർന്ന് ധ്യാനിക്കണമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഈ മത്തായി എഴുതിയ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യമുണ്ട്. 16-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ 18-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് പറയുന്നു. സ്തോത്രം. 16-ാം അധ്യായത്തിൽ മാത്യു എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യമാണ് പറയുന്നത്. ഇപ്പോ നാം ഇവിടെ കേട്ടത് അവിടെ യേശു പത്രോസിനോട് പറയുന്ന ഒരു വിലപ്പെട്ട വിലയേറിയ ഒരു പദമാണ്, ഐ വിൽ ബിൽഡ് മൈ ചർച്ച്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. ഇത് വളരെ ഏത് കാലഘട്ടത്തിലും നമ്മുടെ ആത്മമണ്ഡലത്തിൽ നമ്മുടെ പ്രവർത്തന മേഖലയെ ഉറപ്പിച്ചു നിർത്തുവാൻ ശക്തിയുള്ള സ്തോത്രം എന്താ പറയുന്നത്, അതിശക്തിയേറിയ ഒരു വചനമാണ്. ഐ വിൽ ബിൽഡ് മൈ ചർച്ച്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല. സ്തോത്രം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദൈവത്തിന്റെ വചനം നാം പഠിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ കർത്താവിന് ഈ ലോകത്തിൽ ഉത്തരവാദിത്വമുണ്ടെങ്കിൽ, കർത്താവിന് ഈ ലോകത്തിൽ ഉറപ്പ് പറയുന്നെങ്കിൽ, കർത്താവിന് ഈ ലോകത്തിൽ എന്താ പറയുന്നത് ഉറപ്പോടെ കർത്താവ് കൂടെ കൂടെ പറയുന്ന ഒരു കാര്യമാണ് സ്തോത്രം. ദൈവത്തിന് വലുത് ദൈവത്തിന്റെ സഭയാണ്. ഈ ലോകത്തിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായേക്കാം, പക്ഷെങ്കിൽ ഒരു നമുക്കറിയാം ഇന്ന് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ന് ക്രിസ്ത്യൻ ലോകത്തിലുണ്ട്, ഓരോ വ്യക്തികൾ നടത്തുന്നുണ്ട്. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അല്ല വലിയ കാര്യം. ഇതൊക്കെ ഒരു സൈഡായിട്ടൊക്കെ നമ്മൾ ചെയ്യാമെങ്കിലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം, ഓരോ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ആവശ്യം. അപ്പോൾ ഈ ലോക സഭ പണിയുക, അതിന് വ്യത്യസ്ത മാർഗങ്ങൾ, വ്യത്യസ്ത വെളിപ്പാടുകൾ, ദൈവവചനത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ദൈവിക വെളിപ്പാടുകൾ ദൈവം ദൈവത്തിന്റെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു സഭ പണിയുടെ ഒരു ഭാഗമാണ് സ്തോത്രം ഈ പ്രയർ ലൈൻ, സഭ പണിയുടെ ഒരു ഭാഗമാണ് പ്രസംഗം, സഭ പണിയുടെ ഒരു ഭാഗമാണ് സുവിശേഷ പ്രവർത്തനങ്ങൾ. ഇതൊക്കെ ഇതിനൊക്കെ എയിം ചെയ്യുന്നത്, ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ദൈവസഭ പണിയപ്പെടുക, ദൈവസഭ പണി. അപ്പോൾ ഈ ദൈവസഭ പണിയപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? കെട്ടിടം പണിയുടെ കാര്യമല്ല അവിടെ പറയുന്നത്. ദൈവസഭ പണിയപ്പെടുക
കഴിഞ്ഞാൽ ആത്മാക്കൾ രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഇരുട്ടിന്റെ ലോകത്ത് നിന്നും ആത്മാക്കൾ രക്ഷിക്കപ്പെടുക, ആത്മാക്കൾ ദൈവകൃപയിലേക്ക് വരിക, പാപമോചനം നടക്കുക, മാനസാന്തരം നടക്കുക, സ്വന്തം ജനങ്ങൾ സ്നാനപ്പെടുക, ദൈവസഭയോട് ചേരുക. അപ്പോൾ ഈ സഭ കർത്താവിന്റെ ഈ കർത്താവിന്റെ ശുശ്രൂഷയുടെ കാലത്ത് യേശുക്രിസ്തുവിന്റെ ക്രൂശിമരണം തന്നെ ദൈവസഭയ്ക്ക് വേണ്ടിയാണ്. ദൈവസഭ ആണ് ക്രൂശിമരണത്തിലൂടെ ഉടലെടുത്തത്. സകല മാനവജാതിയുടെ പാപത്തിന് വേണ്ടി യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് ഈ പാപത്തിന് ജനത്തെ വീണ്ടെടുക്കുവാനും ദൈവസഭയ്ക്ക് എന്നുള്ള ഒറ്റ എയിമോട്. അപ്പോൾ സഭ സംജാതമായത് യേശു ക്രിസ്തുവിന്റെ ക്രൂശിമരണത്തോടു കൂടിയാണ്. അപ്പോൾ ഈ സഭ പണിയുമെന്ന് കർത്താവ് പറയുന്നു. ഐ വിൽ ബിൽഡ് മൈ ചർച്ച് എന്ന് കർത്താവ് പറയുമ്പോൾ അതിന്റെ അകത്ത് അന്തർലീനമായിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്. എന്താ കാരണം? ഐ വിൽ ബിൽഡ് മൈ ചർച്ച്, ഞാൻ എന്റെ സഭ പണിയും. അപ്പോൾ സഭ പണിയില്ലെങ്കിൽ സഭ കർത്താവ് ഞാൻ എന്റെ സഭ പണിയും എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ? ഇത് പണി നടത്തിക്കത്തില്ലെന്നും ഈ പണിക്ക് വിരോധമായിട്ട് ഒരുപാട് സമ്പന്നത്തുമാരും ഒരുപാട് തോപിയാവുമാരും എഴുന്നേൽക്കുമെന്നും അതിന്റെ അർത്ഥം നിയമം മുതൽ കാണുന്നു. പോരാട്ടമുള്ളത് ആർക്കാ? ലോകം ഓടുന്നവനെ അതിനുമായും കണ്ട് ൂറും ഈ ലോകപ്രകാരം ഓടി ഈ ലോകത്തിലെ പാപങ്ങളിൽ അലഞ്ഞ് പാപത്തിലൂടെ ഓടി ജീവിക്കുന്ന ഒരു ഒരു ജഡമനുഷ്യന് വേണ്ടിയല്ല സ്തോത്രം കർത്താവ് അത് പറയുന്നത്. അവനെ സംബന്ധിച്ച് അവന് പോരാട്ടമില്ലല്ലോ. ആർക്കാ പോരാട്ടമുള്ളത്? യഥാർത്ഥത്തിൽ ദൈവകൃപയിലും ദൈവവചനത്തിലും ദൈവകൃപയോട് ചേർന്ന് നടക്കുന്നവന്റെ ജീവിതത്തിലാ പ്രശ്നമുള്ളത്, സ്തോത്രം പ്രതികൂലമുള്ളത്. അല്ല, അല്ലാത്തവർക്ക് എന്നാ പ്രതികൂലം? യേശു പറഞ്ഞിട്ട് എന്താ? നിങ്ങൾ ലോകക്കാരല്ലാത്തത് കൊണ്ട് ലോകം എന്നെ ലോകം നിങ്ങൾക്ക് യോഗ്യമല്ലെന്നാ പറഞ്ഞത്. നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ നിങ്ങൾ ലോകത്തായിരുന്നെങ്കിൽ ലോകമത കാണിക്കും, നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓടുവാൻ കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾ എനിക്കൊണ്ട്. അതിനർത്ഥമല്ല, ദൈവത്തിന്റെ സഭ എന്ന് പറയുന്നത് ലോകക്കാരെ പോലെ ജീവിക്കാനുള്ളതല്ല ദൈവസഭ. ദൈവസഭ എന്ന് പറഞ്ഞാൽ അത് സംതിങ് സ്പെഷ്യൽ ആണ്, അത് വേറിട്ട ഒരു കൂട്ടമാണ്, അതൊരു വേറിട്ട പോക്കാണ്. അതുകൊണ്ടാണ് സ്തോത്രം ഇത് ലോകത്തിന്റെ നിയമങ്ങളുമായിട്ട് ലോകത്തിന്റെ സിസ്റ്റവുമായിട്ട് ലോകത്തിന്റെ ലോയുമായിട്ട് ദൈവസഭ ചേർന്ന് പോകത്തില്ല. ദൈവസഭ എപ്പോഴൊക്കെ ഈ ലോകത്തിന്റെ ലോയുമായിട്ട് ലോകത്തിന്റെ സിസ്റ്റവുമായിട്ട് ദൈവസഭ ചേർന്ന് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ദൈവത്തിന്റെ കരം ശക്തിയോട് അവിടെ വെളിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പ്രവൃത്തിയുടെ പുസ്തകങ്ങൾ, പഴയ നിയമത്തിലെ ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ചരിത്രങ്ങളൊക്കെ പഴയ നിയമത്തിൽ, പുതിയ നിയമത്തിൽ മാത്രമല്ല സഭ എന്ന് പറയുന്ന പദം ഉള്ളത്. പഴയ നിയമത്തിലും സഭയുണ്ട്, പഴയ നിയമ സഭയുണ്ട്, പഴയ നിയമ ഇസ്രായേൽ പഴയ നിയമ സഭയാണ്. എന്താ സഭയുടെ പ്രത്യേകത? യേശു പറയുന്നു, സഭ എന്ന് പറയുന്നത് കൂട്ടത്തിൽ ഓടുന്നവനല്ല സഭ, വെള്ളത്തിൽ ആണ് ചാടുന്നവനല്ല സഭ. സഭ എന്ന വാക്കിന്റെ അർത്ഥം പഴയ നിയമത്തിൽ പറയുന്നു ഒരു പ്രത്യേക എയിമിന് വേണ്ടി വിളിച്ചു വേർതിരിച്ചവന്റെ കൂട്ടം, അല്ലെങ്കിൽ ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടി വിളിച്ചു വേർതിരിച്ചവന്റെ കൂട്ടം, അതാണ് സഭ. ഈ സഭ ലോകവുമായിട്ട് ചേരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇത് ഇത് വലിയ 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 പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിനുമായ ഊരിൽ നിന്നും അബ്രഹാമിനെ ദൈവം കാര്യം, അബ്രഹാമേ നീ കാണിപ്പാനുള്ള ദേശത്തിലേക്ക് പോകണം. ഇപ്പൊ നീ പാർക്കുന്നത് ഊരിലാണ്, നിന്റെ ബന്ധുമിത്രാദി ചാർച്ചക്കാരുടെ കൾച്ചറുടെ മധ്യത്തിൽ, കൾച്ചറുള്ള അതിന്റെ ഒരു പ്രത്യേക കൾച്ചറിന്റെ മധ്യത്തിൽ. എന്നാല് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വേർതിരിച്ചു, ഞാൻ നിന്നെ വേർതിരിക്കുന്നു, കാണിപ്പാനുള്ള ദേശത്തേക്ക് നീ പോണം, നീ പോണം, അവിടേക്ക് യാത്ര ചെയ്യണം. അപ്പോൾ അബ്രഹാമിനെ ആദ്യത്തെ വിളി അവിടെ കിടക്കുന്ന സഭയുടെ മറ്റൊരർത്ഥത്തിൽ ആദ്യത്തെ വിളി അവിടെ കിടക്കുന്ന കാണിപ്പാനുള്ള ദേശത്തിലേക്ക് പോണം, നിന്നെ കാണിപ്പാനുള്ള ദേശത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാൻ. സഭ എന്ന പദത്തിന്റെ അർത്ഥത്തിൽ അങ്ങനെ അദ്ദേഹം വിളിക്കുന്നത്, കാണിപ്പാനുള്ള ദേശത്തിലേക്ക് നീ യാത്ര ചെയ്യണം. അപ്പോൾ എന്താ പറയുന്നത്? വിളിച്ചു വേർതിരിച്ചു യാത്ര ചെയ്യുക. അപ്പോ കൂടെ ദൈവം ഇസ്രായേലിനോട് ഈ യാത്രയിൽ മുഴുവൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ലോകക്കാരെ പോലെയല്ല, നിങ്ങൾ ലോകക്കാരെ പോലെയല്ല. കൂടെ കൂടെ ദൈവം പ്രവാചകന്മാരെ വിട്ട് പറയുക, നിങ്ങൾ ലോകക്കാരെ പോലെയല്ല, നിങ്ങളെ ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ലോകക്കാരെ പോലെ അവരെ പോലെ മിങ്കിള് ചെയ്യുവാൻ കഴിയത്തില്ല. ഈ എനിക്ക് തോന്നുന്നു ദിനവൃത്താന്തത്തിന്റെ പുസ്തകം 29 അധ്യായത്തിന്റെ 15 വാക്യത്തിൽ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. ദാവീദിന് പ്രായമായി, വളരെ പ്രായമായി, ഏതാണ്ട് മരണത്തോട് അടുക്കുമ്പോൾ 15 വാക്യത്തിൽ താൻ പറയുന്ന ഒരു പദം ഇങ്ങനെയാണ്, ഞങ്ങൾ നിന്റെ മുമ്പാകെ അങ്ങ് ഞങ്ങളുടെ സകല പിതാക്കന്മാരെ പോലെ അതിഥികളും പരദേശികളും ആകുന്നു. ആ പദം ഞങ്ങൾ സന്തോഷിപ്പിച്ചു. എന്താണെന്നറിയാമോ? വി ആർ പിഗ്രീംസ് ആൻഡ് സൊജോണേഴ്സ് എന്ന് എഴുതിയേക്കാൻ. ഞങ്ങൾ ഞങ്ങളുടെ സകല പിതാക്കന്മാരെ പോലെ അതിഥികളാണ്, പരദേശികളാണ്. എന്താ കാരണം? ഒരു ദൈവ പൈതല്ല, ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം ദൈവ മക്കൾ, ദൈവസഭ ഇവിടെ അതിഥികളാണ്. നമ്മൾ ആരാണ്? അമേരിക്കയിൽ
അതിഥിയാണ്, ആരാണ്? ന്യൂയോർക്കിൽ നിങ്ങൾ അതിഥിയാണ്, ഫ്ലോറിഡയിൽ നിങ്ങൾ അതിഥിയാണ്, ഇവിടെ പുല്ലാട് ഞാൻ അതിഥിയാണ്, ഞാൻ സജീവ, ഞാനൊരു യാത്രികനാണ് ഇവിടെ. അവിടെ പറയുമ്പോൾ ഞങ്ങൾ സകല പിതാക്കന്മാരെ പോലെ അതിഥികളാണ്, പരദേശികളാണ്. അടുത്ത പദം ഇങ്ങനെ പറയുന്നത്, ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെയാകുന്നു. ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതം, അമേരിക്കയിലെ ഇന്ത്യയിലെ ഒക്കെ ഞങ്ങളുടെ ജീവിതം, ലോകത്താകമാനമുള്ള രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളുടെയും ജീവിതം എന്താണെന്നറിയാമോ? അവിടെ പറയുന്നത് ഞങ്ങളുടെ ജീവിതം ഒരു എന്താ പറയുന്നത്, ഞങ്ങൾ ഭൂമിയിലെ ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെയാണ്. എന്താ നിഴലിന്റെ പ്രത്യേകത? നമുക്കറിയാം, ഇപ്പോൾ നിങ്ങളിരിക്കുന്ന റൂമിന്റെ അകത്തും നിങ്ങളുടെ ഭിത്തിയിൽ നിങ്ങളുടെ നിഴലുണ്ട്. ആ നിഴൽ ഒറിജിനൽ അല്ല. നിഴൽ എന്ന് പറയുന്നത് ആട് ചായുന്നതാണ്, ചലനം സംഭവിക്കുന്നതാണ്. അത് അത് ഒറിജിനൽ ണ്ടെങ്കിൽ ഒരു പൊരുളുണ്ട്. ആ ഭിത്തിയിൽ നിങ്ങൾ കാണുന്ന ആ നിഴൽ, ആ നിഴൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ ആ നിഴൽ അതിന്റെ ഒരു ഒറിജിനൽ പൊരുൾ ഇപ്പുറത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ ടേബിളിലായിരിക്കാം, മുട്ടുമേ തറയിലായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളാണ് അതിന്റെ ഒറിജിനൽ പൊരുൾ എന്ന് പറയുന്നത്. ആ നിഴലല്ല യാഥാർത്ഥ്യം. ഈ ഭൂമിയിലെ ജീവിതത്തെ കുറിച്ച് ഈ നമ്മുടെ കർത്താവിന്റെ ദാസനായിട്ടുള്ള ദാവീദ് പറയുന്നത്, ഈ ലോകത്തിലെ ഫ്ലോറിഡയിലെ നിങ്ങളുടെ ജീവിതം, കേരളത്തിലെ എന്റെ ജീവിതം, ന്യൂയോർക്കിലെയും വാഷിംഗ്ടണിലെയും എവിടെയും ആയിക്കൊള്ളട്ടെ, നമ്മളുടെ ജീവിതം ഒരു നിഴലാണ്, ഒരു നിഴൽ പോലെ ഇപ്പുറത്തൊരു പൊരുളുണ്ട്. എന്നിട്ട് ദാവീദ് പറയാണ്, ഒരു സ്ഥിരതയുമില്ല, വിത്തൗട്ട് ഹോപ്പ് എന്നാ പറയുന്നത്, ഒരു ഹോപ്പുമില്ല പ്രിയരെ ഈ ലോകത്തിലെ ജീവിതം എന്ന് അദ്ദേഹം പറയുക. ഒരു ഒരു ഹോപ്പുമില്ല, നിഴൽ മാത്രം. അങ്ങനെയെങ്കിൽ നിഴൽ അതാണെങ്കിൽ ഒരു പൊരുളുണ്ട്. നിങ്ങൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് പോലെ, നിങ്ങളുടെ ശരീരം യാഥാർത്ഥ്യമായിരിക്കുന്നത് പോലെ, നിങ്ങളുടെ ഈ നിഴൽ യാഥാർത്ഥ്യമല്ലാതായി, അതൊരു നിഴൽ മാത്രമാണ്. അതുപോലെ ഈ ലോകത്തിലെ ദൈവസഭയുടെ, ദൈവമക്കളുടെ ജീവിതം എന്ന് പറയുന്നത്, ഈ ലോകത്തിലെ ജീവിതം വിത്തൗട്ട് എ ഹോപ്പ്, ഒരു പ്രതീക്ഷയും വേണ്ട, ഒരു പ്രതീക്ഷയും ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. സ്തോത്രം, ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിഴലാണ്. എന്നാൽ ഒരു പൊരുളുണ്ട്. സ്തോത്രം, ഒരു നിഴൽ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പൊരുളുണ്ട്. ആ പൊരുളെന്ന് പറയുന്നതാണ് നിത്യത, ആ പൊരുളെന്ന് പറയുന്നതാണ് നിത്യരാജ്യം. സ്തോത്രം, അങ്ങനെയെങ്കിൽ നിഴലായുള്ള ഈ ജീവിതം, ഇതിനെ കുറിച്ച് ധനായി എന്നുള്ള പദമാണ് ഈ പരദേശവാസത്തെ കുറിച്ചൊക്കെ ചില ഭാഗങ്ങളിൽ എഴുതിയിരിക്കുന്നത്. ധനായി എന്താ വാക്കിന്റെ അർത്ഥം എന്നറിയാമോ? ഗ്രീക്കിൽ അങ്ങനെ കണ്ടാൽ തോന്നുന്നു എഴുതിയിരിക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം ഇതാണ്, ഒരു ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി, ഒരു ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഈ ലോകത്തിലായിരിക്കുന്ന ജനം എന്ന് വെച്ചാൽ, ഒരു പ്രത്യേക ഗൾഫിലായിരിക്കുന്ന ജനം, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളായിരിക്കുന്ന ജനം, ഒരു പ്രത്യേക ദൗത്യമാണ്. ഒരു കമ്പനിയുടെ 5 വർഷത്തെ വിസയിൽ, മാനേജർ വിസയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാറ്റഗറി വിസയിൽ അവർ ഇരിക്കുകയാണ്. എന്താ കാരണം? 5 വർഷത്തെ അവരുടെ ആ കാലാവധി കഴിയുമ്പോൾ, ആ ജോലി കഴിയുമ്പോൾ അവർ പാക്ക് ചെയ്യണം, അവിടുന്ന് തിരിച്ചു വരണം. ഇവിടെ എനിക്കിഷ്ടം ഈ ഗൾഫിൽ രാജ്യങ്ങൾ, അതിനെ ഒത്തിരി നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. കാരണം അവിടെ അങ്ങനെയാണല്ലോ, 5-6 വർഷത്തെ വിസയ്ക്ക് അവിടെ ജോലി ചെയ്യുന്നു, വിസയുടെ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു വരണം. അപ്പോൾ വേറെന്തോ ഒരു പർപ്പസിന് വേണ്ടി, വേറെന്തോ ഒരു ദൗത്യത്തിന് വേണ്ടി അവർ അവിടെ ആയിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ അവർ തിരിച്ചവരുടെ നാട്ടിൽ വരണം. സെനായി എന്നുള്ള പദം അക്ഷരാർത്ഥത്തിൽ ദൈവസഭയെ കുറിച്ച് ദൈവമായി ജനായിയാണ്. എന്താ കാരണം? ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടിയാണ് ദൈവം നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത്. ഇവിടെ നാം പരദേശിയാണ്. ഇവിടെ നാം ഈ ദൗത്യം കഴിയുമ്പോൾ, ഈ വിസയുടെ കാലാവധി കഴിയുമ്പോൾ, ഇവിടുന്ന് നാം പോകുന്നുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ കർത്താവ് വരും, അല്ലെങ്കിൽ നമ്മളുടെ ദൗത്യം, സ്തോത്രം, ദൈവം നമ്മെ അങ്ങോട്ട് കൊണ്ടുപോകും. സ്തോത്രം. അപ്പോൾ ഈ ദൗത്യം എന്ന് പറയുന്നതാണ് ഈ ഈ ഈ എന്താ പറയുന്നത്, ഈ ദൗത്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി നമ്മളിവിടെ ജീവിക്കുമ്പോൾ, ആ ദൗത്യം എന്ന് പറയുന്നതാണ് ദൈവസഭ വളരുക, ദൈവസഭയുടെ സന്ദേശങ്ങളെ ലോകത്തിലെത്തിക്കുക, അനേകരെ, ആത്മാക്കളെ കർത്താവിന് വേണ്ടി വേർതിരിക്കുക, നിത്യതയിലേക്ക് അനേകരെ പരിചയപ്പെടുത്തുക, കർത്താവിന്റെ നാമം അടങ്ങിയിരിക്കാതെ ദൈവനാമത്തിന്റെ പ്രചാരകരാകുക. അത് പല രീതിയിലാണ്. എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ പ്രസംഗിക്കാൻ ഒരു പക്ഷെങ്കിൽ ജോലിക്കുപ്പായത്തിലായിരിക്കുന്നവർക്ക് അങ്ങനെ കഴിഞ്ഞു പ്രാർത്ഥിക്കുന്നു. മറ്റു രീതിയിൽ അതിനെ ദൈവസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവരുടെ കഴിയും വണ്ണം അവര് ഏത് നിലയിലും അവർക്ക് അതിനോട് കോപ്പറേറ്റ് ചെയ്തു പോകുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ പറയുന്നത് അതാണ്. അപ്പോൾ ഈ സഭയെ നോക്കിക്കൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഐ വിൽ ബിൽഡ് മൈ ചർച്ച്. അപ്പോൾ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഈ ലോകത്തിലായിരിക്കുന്ന ദൈവമക്കൾക്ക് ഈ ലോകം ഒരിക്കലും അനുകൂലമല്ല, ഒരിക്കലും ഈ ലോകം നമ്മുടെ പ്രവർത്തനത്തിന് അനുകൂലമല്ല. സഭയുടെ ഉത്ഭവകാലം മുതൽ നോക്കിക്കോ, പുതുനിയമ സഭയുടെ ഉത്ഭവകാലവും പഴയ നിയമ സഭയുടെ ഉത്ഭവകാലം മുതൽ നിങ്ങൾ നോക്കിക്കോളൂ. കൽദയ പട്ടണമായ ഊരിൽ നിന്നും അബ്രഹാം ഇറങ്ങി പുറപ്പെട്ട നാള് തുടങ്ങി തനിക്ക് പോരാട്ടം, തനിക്ക്
പ്രതിസന്ധികൾ പല രാജ്യങ്ങളിലൂടെ പല സ്ഥലങ്ങളിലൂടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയരെ, ഇതൊക്കെ ധ്യാനിച്ച് പഠിക്കേണ്ട കാര്യമാട്ടോ. നമ്മുടെയൊക്കെ ദുഃഖങ്ങളും നിരാശകളും ഒക്കെ പമ്പ കിടക്കും. ദുഃഖവും നിരാശയൊന്നും ഇല്ലാത്ത ആരും ഇല്ലെന്ന് കൂടെ ഞങ്ങളൊക്കെ തീക്കകത്തോടെ കടന്നു പോകുന്നവരെ, ഓരോ ദിവസം ഓരോ നിമിഷം ഈ പ്രസംഗിക്കുന്ന സമയം വരെ തീക്കകത്തോടെ പോകുന്നവരെ. പക്ഷെങ്കിൽ ഈ തീക്കകത്തോടെ പോകുമ്പോഴും നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണെന്നറിയാമോ? ദൈവവചനത്തിന്റെ വാട്ടമില്ലാത്ത ആ അനുഭവമാണ് സ്തോത്രം നമ്മെ നിലനിർത്തുന്നത്. അപ്പോ ഈ പഴയ ദൈവത്തിൽ നോക്കിക്കൂ, ഇതൊരു യാത്രയാണ്. ഇതാണ് സ്വജേണേഴ്സ് എന്നൊക്കെ പിൽഗ്രീമർ എന്നൊക്കെ പറഞ്ഞ യാത്രയാണ്. നമുക്കറിയാം ഇവിടെ സ്വജേണേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പിൽഗ്രീമർ ആയിട്ടുള്ള ആളുകൾ. ഇപ്പൊ ഞാൻ നമ്മളെ പത്തനംതിട്ടയിലായോണ്ട് അറിയാം, ലോകത്തിന് വിവിധ രാജ്യങ്ങളിൽ നിന്നും പത്തനംതിട്ട വരുന്നു, ശബരിമലയ്ക്ക് ആള് വരുന്നു, പിൽഗ്രീമേഴ്സ് ഒരുപാട് പേരെ വഴി വെച്ച് കാണാൻ കഴിയും. പല വ്യത്യസ്ത ജാതി ഭാഷ സംസാരങ്ങളൊക്കെ ഉള്ളവർ, അവരൊരു യാത്രികരാണ്. ഇവിടെ വരുന്നു, അവർ കടന്നു പോകുന്നു. അപ്പൊ ദൈവസഭ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, അതൊരു ഒരു ഒരു പരദേശ യാത്രയാണ്. അബ്രഹാമിന് ദൈവം വിളിച്ചു, എന്നിട്ട് പറഞ്ഞാൽ കാണിപ്പാനുള്ള ദേശത്തേക്ക് നീ പോകണം, ഒരക്കാൻ ഒക്കത്തില്ല. അവൻ പോകുമ്പോൾ അവന് പ്രതിസന്ധി വന്നിട്ടുണ്ട്. യാത്രയിൽ കരി കടലുണ്ട്, ജാതികളുണ്ട്, അമാലേക്കരുണ്ട്, അങ്ങനെ പല പോരാട്ടങ്ങൾ അവന്റെ ജീവിതത്തിലുണ്ട്. അവൻ യാത്ര ചെയ്യണം, ഒരിടത്തും അവന് നിൽക്കാൻ ഒക്കത്തില്ല, യാത്രക്കാരനാണ്. പഴയ നിയമത്തിൽ ശരിക്ക് പറഞ്ഞ നമ്മുടെ ഗോത്രപിതാക്കന്മാരെ കുറിച്ച് പറയുന്നത് അവർ ഇടയന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. ഇടയന്മാർ എന്താണ് ദൈവം ഇടയന്മാരെ തെരഞ്ഞെടുക്കാനുള്ള കാരണം? ഒരാള് ഇടയന്മാരായിരുന്നു എന്ന് പറയുന്നു. ഇടയന്മാർ, ആട്ടിൻകൂട്ടത്തിന്റെ ഇടയന്മാർ എന്നാണ് ദൈവസഭയിലെ ശുശ്രൂഷകരെ കുറിച്ച് ദൈവം പറയുന്നത്. അതുപോലെ തന്നെ ദൈവസഭയെ ചെറിയ ആട്ടിൻ പന്നിക്കൂട്ടമേ നല്ല ദൈവം വിളിക്കരുത്, ചെറിയ ആട്ടിൻകൂട്ടമേ നിങ്ങൾ ഭയപ്പെടേണ്ടെന്നാണ് പറയുന്നത്. എന്താ ഈ വാക്കിന്റെ അർത്ഥത്തെ അർത്ഥം? രൂഢമൂലമായ മർമ്മങ്ങൾ അതിന്റെ അകത്ത് ഇരിക്കുന്നത്. പലപ്പോഴും നമുക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട. അപ്പൊ ഇടയെന്നൊക്കെയാ പറയുന്നത്. ഇടയൻ എന്താണെന്ന് അറിയാമോ? പ്രവാസികളല്ല ഒരിടത്തും, അവർ മരുഭൂമിയിലൂടെ യാത്രയാണ്. പക്ഷേ അവർ യാത്ര ചെയ്യും. അന്ന് വെച്ചാൽ നിലനിൽക്കുന്ന പട്ടണമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ എന്നുള്ള പദം എഴുതിയേക്കുന്നത്. എന്താ കാരണം? കൂട നീതിമാന്മാരുടെ ബിൽഡിംഗ് എന്നല്ല എഴുതിയേക്കുന്നത്, നീതിമാന്മാരുടെ കൂടാരം. ഇംഗ്ലീഷിൽ ടെന്റ് എന്നുള്ള പദം എഴുതിയിരിക്കുന്നത്. എന്താ കൂടാരം എന്നാ പറയുന്നത്? ഇടയന്മാർക്ക് കൂടാരമാണുള്ളത്. എന്താ കാരണം? അവർ സ്ഥിരവാസികളല്ല, കൂടാരം അടിച്ചു പാർക്കും. എന്താ കൂടാരത്തിന്റെ പ്രത്യേകത? ഏത് സമയത്തും ഇളക്കിയെടുക്കാം. പച്ചപ്പ് തീരുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ഇടയെന്നറിയാം കാലഘട്ടങ്ങളെ, സാഹചര്യങ്ങളെ. ഒരിടത്തെ തീറ്റ തീരുമ്പോൾ, ഒരിടത്തെ പച്ചപ്പ് തീരുമ്പോൾ കൂടാരം വിളക്കും, അടുത്ത സ്ഥലത്തേക്ക് പോകും. ബിൽഡിംഗ് പണിയുവാൻ സമയമില്ല. അതുകൊണ്ടാണ് നീതിമാന്മാരുടെ അവൻ ബിൽഡിംഗ് നല്ല ദൈവം പറയുന്നത്. നീതിമാന്മാരുടെ കൂടാരങ്ങൾ അതിൻ്റെ അകത്തും നിത്യതയുടെ വെളിപ്പാടായിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്കിവിടെ കൂടാ ാണ് പിലഗ്രീമേഴ്സ് ആണ്, നമ്മൾ സ്വജനേഴ്സ് ആണ്, യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ യാത്ര ചെയ്യുകയാണ്, നിത്യതയിലേക്ക് യാത്ര ചെയ്യുന്ന പരദേശവാസികൾ. ഇതാണ് സഭയുടെ ഒരർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മൾ അതിന്റെ ആഴം മനസ്സിലാക്കുവാനാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഈ കൂടാരവാസികളാണ്, കൂടാരം മാറ്റുന്നവരാണ്, അവരുടെ യാത്ര തന്നെ അതാണ് കാണിക്കുന്നത്. ഒരിടത്തും സ്ഥിരവാസികളല്ല. നിനക്കൊരു സ്ഥിരവാസമുണ്ട്, എവിടെയറിയുമോ? കാണിപ്പാനുള്ള കനാന്തേശം. കനാന്തേശത്തിനാണ് ദൈവം നിന്നെ ഉറപ്പിക്കുന്നത്. കനാന്തേശത്തിലാണ് ദൈവം നിനക്ക് ഇളക്കമില്ലാത്ത പട്ടണം തരുന്നത്. കനാന്തേശത്തിലാണ് ദൈവം നിനക്ക് അവൻ നിയമങ്ങൾ തരുന്നത്. കനാന്തേശത്തിലാണ് നിന്റെ അനുഗ്രഹങ്ങൾ ഇരിക്കുന്നത്. അപ്പം ഗോ ടു, നീ അവിടേക്ക് പോകേണ്ടതുണ്ട്. എവിടേക്ക്? കനാന്തേശത്തിലേക്ക്. ശ്രദ്ധിക്കൂ, അങ്ങനെയെങ്കിൽ ഒരു യാത്രയായിരുന്നു അവിടെ ജീവിതത്തിൽ. യാത്രയിൽ ഒരുപാട് പോരാട്ടങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. പക്ഷെങ്കിൽ അവരുടെ കൂടെയുള്ള ഓവർസിയർ, അവരുടെ കങ്കാണി, അവരെ നടത്തുന്നവൻ എല്ലാ പോരാട്ടങ്ങളെയും അതിജീവിച്ച്. ഒരു ദുഷ്ടനും അവന്റെ മേൽ അധികാരം പറയാതെ, ഒരു ദുഷ്ടനും അവന്റെ സമ്പത്തിന്റെ മേൽ കൈവെക്കാതെ, ഒരു ദുഷ്ടനും അവനെ മുടിച്ചു കളയാതെ അവൻ വാഗ്ദത്ത ദേശത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ കൊണ്ടുവന്നു. ഈ വാഗ്ദത്ത ദേശം എന്ന് പറയുന്നത് കനാൻ എന്ന് പറയുന്നത് ഇന്നത്തെ ഇസ്രായേൽ അല്ല, അബ്രഹാമിന്റെ ദർശനം അതല്ലായിരുന്നു. എന്താ സംശയമുണ്ടോ? ഒരു വേണ്ട, അബ്രഹാമിന്റെ ദർശനം ഈ ഇന്ന് പറയുന്ന ആ കനാൻ അല്ല. എന്താ കാരണം? എബ്രായ ലേഖനം 13 അധ്യായത്തിൽ പറയുന്നു, അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അവിടെ വിശ്വാസത്തിൽ അബ്രഹാം വാഗ്ദത്ത ദേശത്തൊരു അന്യദേശത്ത് എന്ന പോകുന്ന കൂട്ടവകാശികളായ ോട് യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്ത്. 10 വാക്യം, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പൊ എവിടാണ് ഈ കാത്തിരുന്നത്? ഇസ്രായേലിൽ. എവിടാണ് കാത്തിരുന്നത്? യെരുശലേമിൽ. അപ്പോൾ അവിടെ പറയുന്നത് അതല്ലായിരുന്നു അബ്രഹാമിന്റെ ദർശനം. ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമുള്ള ഒരു നഗരം ഒരുങ്ങുന്നുണ്ട്. യേശു പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ആവശ്യം, ഞാൻ പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടൊരുക്കി, നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കിയതിന് ശേഷം പിന്നെയും അഗൈനിൽ കമ്പ ഞാൻ കടന്നു വന്ന് ഞാൻ നിങ്ങളെ. അപ്പോൾ
ദർശനം എന്ന് പറയുന്നത്, അബ്രഹാമിന്റെ ദർശനം എന്ന് പറയുന്നത് നിത്യതയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദർശനം ഈ നിത്യതയായി തീരുവാൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സഭയുടെ ഒരു വശമാണ്. പോരാട്ടങ്ങൾ പ്രതിസന്ധിയുണ്ട്, പക്ഷെങ്കിൽ ഏത് പ്രതിസന്ധിയും തകർക്കുവാൻ നമ്മളെ കരം പിടിച്ച് നടത്തുവാൻ ഈ കങ്കാണി നമ്മുടെ കൂടെയുണ്ട്, യോവർസിയർ നമ്മുടെ കൂടെയുണ്ട്. നമുക്കുള്ള ഓവർസിയർ കസേര കയറി ഇരിക്കുന്നവനല്ല, നമുക്കുള്ള ഓവർസിയർ പിതാവിന്റെ വലതുഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നവനല്ല, നമ്മുടെക്കുള്ള ഓവർസിയർ നമ്മുടെ കൂടെ നടക്കുന്ന അവൻ, പിതാവിന്റെ ഒപ്പം ഇരിക്കുമ്പോൾ തന്നെ അവൻ നമ്മോടുകൂടെ നടക്കുന്നവനാണ്, നമ്മെ നയിക്കുന്നവനാണ്. ഈ പകൽ സമയത്ത് എത്ര ഈ സന്ധിയിൽ ഈ ഉറക്കറയിലേക്ക് പോകുമ്പോൾ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, ഞാനിവിടെ പരദേശിയാണ്, ഞാനിവിടെ സ്ഥിരവാസിയല്ല, എനിക്കൊരു നാട് ഒരുങ്ങുന്നുണ്ട്, എനിക്കൊരു വീട് ഒരുങ്ങുന്നുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ യാത്രയിൽ നേരുന്ന പ്രതിസന്ധികൾ എന്തുമായിക്കൊള്ളിട്ട്, യാത്രയിൽ നിന്നെ മുടിക്കുവാൻ വരുന്ന ദുഷ്ടന്റെ പോരാട്ടങ്ങൾ എന്തുവാകട്ടെ, ഈ പകൽ ദൈവം അതിനെ ഉടയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. വിജയകരമായി ആത്മാവ് അന്തിത്വതയിലേക്ക് നമ്മെ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പദവികൾ തിരിച്ചറിയുക, ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കുവാൻ കഴിയുമോ, ഈ കർത്താവിന്റെ കയ്യിലേക്ക് നമ്മളെ ഏൽപ്പിക്കാം. നാം ചെയ്യുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ദൈവസഭയുടെ വ്യത്യസ്ത വേലക്കാരാണ് നമ്മൾ, സ്തോത്രം, വ്യത്യസ്തമായ തലങ്ങളിലൂടെ. ചിലർ പ്രസംഗിക്കുന്നു, ചിലർ പ്രാർത്ഥിക്കുന്നു, ചിലരെ സ്തോത്രം പല രീതിയിൽ കർത്താവിനെ സേവിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. എല്ലാ കണ്ണുകളും ദൈവസഭ അടച്ചാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ഒരു വലിയ ദൈവശക്തി നമ്മുടെ മേൽ പകരേണ്ടതിനായി റീബാറകൽ മനഗണ്ഡക ഷൗഡരാജദസിയ അൽഗമനഗണ്ഡക വേദിൽ പ്രൗഢര ജഗത്തുരി റീബിൽ കമാനഗണ്ഡക ശമ്പവ നാമത്തിൽ കർത്താവ് അൻപുള്ള ദൈവമേ സ്വർഗീയ പിതാവേ, ഈ നല്ല ജാത്രിക്കായിട്ടും പ്രഭാതത്തിനായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പകൽക്കാലം ഈ പ്രയർ ലൈനെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. റൂഡംബര ഘടകം ശന്തലാറക തുനിയ അർഗമന ഘടകം ദേവിൽ പ്രൗഢന ഘടക ഷാദുൽക്കമന ഘടക ഗുരി അർഗദാരകൽ കമനം ജൂഡമന ഘടക സംഭവാദിയാദര സിയാദര. യേശുവിന്റെ നാമത്തിൽ ദൈവ പദ്ധതികൾ ഇതിന്റെ അകത്തോട് വെളിപ്പെട്ടു വരട്ടെ, ദൈവ സാന്നിധ്യം ഇതിന്റെ അകത്തോട് വെളിപ്പെട്ടു വരട്ടെ. അതയ്യാ റകൽമണ കണ്ടക വചനം ഇങ്ങനെ ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ, ആത്മാവും കൃപയും നിറഞ്ഞ് ഏഴ് പുരുഷന്മാരെ തെരഞ്ഞെടുത്ത് മേശമേൽ ശുശ്രൂഷിക്കുന്നവരാക്കി. എന്നാൽ ദൈവം ആത്മശക്തി നിറഞ്ഞവരായ ജനത്തിന്റെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യിക്കുകയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ പുറത്തേക്ക് എറിഞ്ഞെന്ന് വചനം പറയുന്നല്ലോ. തന്നിലൂടെ ഒരു അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. അങ്ങനെയെങ്കിൽ ആത്മാവും ഹല്ലേലൂയ ആത്മാവ് ശക്തി നിറഞ്ഞ് ഏഴ് പുരുഷന്മാർ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ചിലരുടെ മേൽ ആത്മാവ് ഇറങ്ങി വന്നപ്പോൾ അവിടെ തലം മാറിയതുപോലെ മേ ബി കർത്താവ് ഒരുപക്ഷെങ്കിൽ ഈ പ്രയർ ലൈന്റെ അകത്തൂടെ അനേകർക്ക് പ്രയോജനമുള്ള വ്യക്തികൾ ഉണ്ടായി. എന്നാൽ അതിനപ്പുറത്ത് ഇതിന്റെ അകത്ത് ഒതുങ്ങുവാൻ കഴിയാത്ത ഒരു ആത്മശക്തിന്റെ ദാസിയുടെ മേൽ ഇറങ്ങി വരണം, ഈ ദൈവമക്കളുടെ മേൽ ഇറങ്ങി വരണം. അസാധാരണമായ ദൈവപ്രവൃത്തിയിലേക്ക് അവരെ ദൈവാത്മാവ് എറിയത്തക്കവണ്ണമുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. അസാധാരണമായിട്ടുള്ള വഴികൾ തുറക്കണം, ബാബരികൾ തുറക്കണം. എല്ലാ പൂരികളെയും ഞങ്ങൾ ശാസിക്കുന്നു. യേശുവിന്റെ നാമത്തെ ഞങ്ങൾ പലിശ വിജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ സ്റ്റംബിൾസുകൾ, എല്ലാ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഉടഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരു വലിയ ഫ്രീഡം വെളിപ്പെടട്ടെ. ആരാധനയുടെ, പ്രാർത്ഥനയുടെ, ദൈവജനത്തിന്റെ ആഴത്തിലേക്ക് നിന്ന് ജനത്തെ കൊണ്ടുപോകണമേ. എല്ലാ ഭൗതിക നന്മകളായത് നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ബ്രദർ സാജുനായി, സിസ്റ്റർക്കായി സ്തോത്രം, ബിലിപാസുക്കായി സ്തോത്രം. എല്ലാ പ്രാർത്ഥനാ സഹായികളെ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്താട്ടെ. സകല മഹത്വ അപ്പച്ചൻ എടുക്കണേ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. താങ്ക് യു പാഷ. പ്രൈസ് ദി ലോർഡ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനം നമ്മളോട് സംസാരിച്ച കർത്താവിദാസനും പാഷ രാജേഷ് മാണിക്യത്തോട്ടുള്ള നന്ദി ഒക്കലാവും അപ്രൈം പാർട്ട്നേഴ്സ് നാമത്തിൽ ഇത്തരണത്തിൽ അറിയിക്കുന്നു. തന്റെ ശുശ്രൂഷയിലെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. തന്റെ കുടുംബത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. തന്റെ പൈതങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരെ ശാരീരിക അസ്വസ്ഥങ്ങളിലൂടെ ഒക്കെ കടന്നു പോവുകയായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ പനിയുടെ സീസണാണ്. പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. വിശേഷ കർത്താവിദാസൻ പറഞ്ഞല്ലോ, രാത്രി കാലം കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവ് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. രാത്രി കാലം ഓരോരുത്തരും മാറി മാറി പറഞ്ഞ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്കെല്ലാം കർത്താവ് മറുപടി തന്നതിനായി സ്തോത്രം. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സൗഖ്യവും രോഗവിടുതലും ആവശ്യമുള്ളവർ കൊടുത്തിരിക്കുകയാണ് സ്തോത്രം. രാജ്യങ്ങൾക്ക് വേണ്ടി, പട്ടണങ്ങൾക്ക് വേണ്ടി, കഷ്ടത അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച എല്ലാവരുടെയും വിഷയങ്ങൾക്ക് മറുപടി തന്നിരിക്കുകയാണ് സ്തോത്രം. ഇന്ന് രാത്രി കാലം പരസ്യമായ പ്രാർത്ഥിച്ച എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മൗനമായ പ്രാർത്ഥന ഉണ്ടെങ്കിൽ എല്ലാവരും സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. വചന മന്ദ കർത്താവിനദാസനായ സ്തോത്രം. പാട്ടുപടി മകൾക്കായി സ്തോത്രം. നീതിയുടെ കർത്താവിനദാസനായ സ്തോത്രം. കുടുംബത്തിനായി സ്തോത്രം. അടിയങ്ങളെയും താഴ്ത്തുന്നു യേശുവേ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം കഴിച്ച ധർമ്മാവിന്റെ കൂട്ടായ്മയും കാവലും നാമെല്ലാവരോടും പ്രാർത്ഥിച്ച് എല്ലാ വിഷയത്തിന് മേലും ഇന്ന് രാത്രി കാലം ഈ പ്രയലിനെ പങ്കെടുത്ത് ഓരോ പ്രിയപ്പെട്ടവരോടും കൂടി എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
അമേൻ അമേൻ അമേൻ. കർത്താവായി ഈ രാത്രി കാലം ജയം നൽകി ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ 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 സ്തോത്രം. ആമേൻ കർത്താവേ വരേണ്ടേ. ആമേൻ. എൻ